Dear students, in this session we are going to discuss about leptons. So in the last class we have discussed the classification of elementary particles, and based on the spin, particles are classified into bosons and fermions. And in the fermions we can again classify them into leptons and baryons. So today we are going to discuss about the lepton family. Leptons. The main property or main difference between leptons and hadrons is that leptons do not interact through strong force. They participate in electromagnetic, if the leptons are charged particles, then they will participate in electromagnetic interactions, weak interactions, and of course gravitational interactions. But they do not interact through strong interactions. So that is the first property of leptons. Second property is that all leptons have spin half. So leptons are called fermions. Leptons appear truly elementary, means leptons are elementary particles. So what do you mean by elementary particles? Elementary particles are structureless particles and point-like particles. So all the leptons are elementary particles or fundamental particles. So these are the three important properties of leptons. Now, in the lepton family, there are six leptons along with their antiparticles. So we are usually naming it as three generations. So electron and electron neutrino. So electron is denoted as E minus and UE, and their corresponding antiparticles, positron and electron antineutrino. Similarly, the second generation is muon and its neutrino. So mu minus nu mu and its antiparticles mu plus and nu mu bar. Nu mu bar is the muon antineutrino. Next, third generation is tau and its neutrino. So it is represented as tau minus and nu tau. And the antiparticles are tau plus and nu tau bar. So nu tau bar is the tau antineutrino. So these are the six members of lepton family, and they have corresponding antiparticles. So in this, there are three neutrinos, electron neutrino, muon neutrino and tau neutrino. So these neutrinos may have small but non-zero mass. So neutrinos are believed that they have their massless particles, but in the recent years, the discovery of or the resolving of neutrino mystery problem revealed that neutrinos have small but non-zero mass. That means neutrinos are massive particles, but they have comparatively less mass. Now, these leptons allow one to determine whether a neutrino or an antineutrino is involved. This point we are dealing in detail in the next slides. So, lepton gives a method to determine whether a neutrino or an antineutrino is involved in a process. അതായത് ഒരു റിയാക്ഷൻ അല്ലെങ്കിൽ ഒരു ഡി കെ നടക്കുമ്പോൾ ആ റിയാക്ഷനിൽ ഒരു ലെപ്റ്റോൺ ഉണ്ടെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ന്യൂട്രനോ ആണോ ആൻറ്റി ന്യൂട്രനോ ആണോ ഇൻവോൾവ് ചെയ്യാമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ നമ്മൾ ലെപ്റ്റോൺ കൺസർവേഷൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സോ നെക്സ്റ്റ് നമ്മളിപ്പോൾ പറഞ്ഞ ലെപ്റ്റോൺ ഫാമിലിയിലെ മെമ്പേഴ്സിൻ്റെ പ്രോപ്പർട്ടീസ് ആണ് പറയുന്നത്. സോ ലെപ്റ്റോൺസ് ആർ അൺഎഫക്റ്റഡ് ബൈ സ്ട്രോങ് ഇൻട്രാക്ഷൻസ് ആൻഡ് ദേ ആർ ഫേമിയോൺസ്. ആൻഡ് ന്യൂട്രനോസ് ആർ അൺചാർജ് പാർട്ടിക്കിൾസ് ആൻഡ് ദെയർ മാസസ് ആർ അൺനോൺ ബട്ട് ഇറ്റ് ഇസ് നോട്ട് exceeding a few electron volt per c square. Now leptons are six members of lepton family are given here, and their corresponding symbols, their antiparticles, their mass, their mean life and spin. So in the mean life you can see that there are four stable leptons in this family. They are electron neutrino, muon neutrino and tau neutrino. So there are four stable members in this family. Now, if a particle is stable, then of course their antiparticle, its antiparticle is also stable. And if it is unstable, if the particle is unstable, then its antiparticle is also unstable. Next, we are going to discuss in detail about the conservation of lepton number. In each family, there is a corresponding lepton numbers or the corresponding number to a family. If the particles are baryon, then they have baryon number conservation. If the particles are leptons, they should conserve the lepton numbers. So there are three conservation law each for each category of leptons. That means we have three generations. In the first generation we have electron and its neutrino. So we have to say that the law of conservation of the electron lepton number should be conserved. So what do you mean by the law of conservation of electron lepton number? It states that
the sum of electron-lepton numbers before the process is must be equal to the sum of electron-lepton numbers after the process. The process can be either a reaction or a decay. And the next point is that if in a reaction, if a neutrino is present, it indicates that the weak interaction is involved in it. So neutrino is an indication of weak interaction. So if in a process neutrino is present, it indicates that in the interaction involved is weak interaction. Okay, so we can see an example to know the to find the conservation of lepton numbers. So the lepton numbers, for the electron-lepton numbers, we can assign the symbol LE for lepton number. And for the electron family, for each family we have corresponding lepton number. So for the electron family, the lepton number is denoted as LE, and LE equal to 1 for electron and electron neutrino. LE equal to minus 1 for positron and electron antineutrino, and LE equal to 0 for all other particles. Okay, so similarly we can say about muon family. Muon family, the lepton number is denoted as L mu. So L mu equal to plus 1 for muon and its neutrino. L mu equal to minus 1 for their antiparticles mu plus and electron muon anti neutrino. Next family is tau family. So tau family, the lepton number is denoted as L tau, and L tau equal to plus 1 for tau minus and nu tau, and L tau equal to minus 1 for tau plus and nu tau bar. Similarly, when a process, so we can say that in each in a process, if there is electrons, electron number should be conserved. If it involves muons, muon lepton number must be conserved. And if it involves tau particles, then tau lepton numbers must be conserved. So each lepton numbers should be separately conserved in the process. If any of the lepton number is not conserved, then that process should not be an allowed process. So let's go to some process examples. So here this is a decay. Muon decay is shown here. Mu minus gives E minus plus mu E bar plus mu mu. So here the two lepton families are present here. Electron family and muon family. So we have to check the lepton numbers of electrons and muons. So first we can check the electron lepton number. So how we check? Let's find the electron lepton number before the process and after the process. So before, the lepton number of mu minus is 0 because LE is 0 for other particles other than electrons. All particles other than electrons, LE equal to 0. Next, process kariyumbo, lepton number 3 aanu, electron lepton number LE. So electron E minus in corresponding aayittu LE 1 aanu. Anti neutron nu parayunnathu anti particle aanu, so adinte electron lepton number minus 1 aanu. Nu mu, adayathu muon neutron nu parayunnathu electron family il petta aalalla, so adinte LE value 0. So ellam kooda add cheyumbo namukku 0 kitti. So before the process um after the process um lepton number same aanu, adinte artham electron lepton number is conserved here. Next, muon lepton number. Muon lepton number nokke, first mu minus ne. Mu minus ne electron muon lepton number ethra 1. So before the process total L mu 1 aanu. Ini after the process kanam ipo L mu inde value E minus ne endana, E minus nu parayunnathu muon family alla, so 0. Electron anti neutron um 0 aanu, karena adu muon family alla. Nu mu nu parayunnathu muon family aanu, adine 1 aanu L mu, so we can say that equal to 1. So here also the muon lepton number is conserved, so this is an allowed. So this process is an allowed process. So we can say that in all elementary particles, the particle interactions, the lepton number should be separately conserved for three lepton families. Appo namukku oru reaction allowed aano alle ennallathu ee lepton number conservation mathram obey cheyidukondu oru reaction allowed aavanamennilla. Pakshe ippote namukku parayam ee reaction il lepton numbers mathre ullu. Lepton numbers mathre ullu engil lepton number conserve idu kanna aa reaction possible aanu parayam. പക്ഷെ നമ്മൾ സാധാരണ ഒരു റിയാക്ഷൻ അല്ലെങ്കിൽ ഒരു ഡികെ പ്രോസസ്സ് തന്നു കഴിഞ്ഞാൽ അതിൽ ഒരുപാട് കൺസർവേഷൻ ലോസ് ചെക്ക് ചെയ്യാനുണ്ട്. ഈ എല്ലാ കൺസർവേഷൻ ലോസും ശരിയായാൽ മാത്രമാണ് ആ ഒരു പ്രോസസ്സ് അലൗഡ് ആവുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു റിയാക്ഷൻ അലൗഡ് ആവുള്ളൂ. അപ്പോൾ വൺ മെത്തേഡ് അല്ലെങ്കിൽ വൺ സ്റ്റെപ്പാണ്, വൺ സ്റ്റെപ്പ് ടു ചെക്ക് വെതർ ദാറ്റ് റിയാക്ഷൻ ഇസ് കൺസർവ്ഡ് അലൗഡ് ആണെന്ന് ചെക്ക് ചെയ്യാനുള്ള ഒരു മെത്തേഡാണ് ലെപ്റ്റൺ നമ്പർ കൺസർവേഷൻ. ഓക്കെ, അപ്പോൾ പ്രോസസ്സ് അലൗഡ് അലൗഡ് ആവില്ലെങ്കിൽ, അതായത് ഇപ്പോൾ ഈ ഒരു റിയാക്ഷനിൽ ലെപ്റ്റൺ നമ്പർ കൺസർവ്ഡ് അല്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റിയാക്ഷൻ നടക്കില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. പക്ഷേ ഒരു റിയാക്ഷൻ നടക്കുമെന്ന് പറയണമെങ്കിൽ അതിൽ എല്ലാ കൺസർവേഷൻ ലോസും ഒബേ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഒരു റിയാക്ഷൻ ഫോർബിഡൻ ആണെന്ന് പറയാൻ ഈസിയാണ്. ഏതെങ്കിലും ഒരു കൺസർവേഷനിലോ
ഡിസൊബേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പറയാം ആ ഒരു റിയാക്ഷൻ ഇസ് നോട്ട് അലൗഡ് എന്ന് പറയാം. പക്ഷെ ഒരു റിയാക്ഷൻ അലൗഡ് ആവണമെങ്കിൽ അതിൽ എല്ലാ കൺസർവേഷൻ ഓഫ് എനർജി, കൺസർവേഷൻ ഓഫ് മാസ്, കൺസർവേഷൻ ഓഫ് ചാർജ്, കൺസർവേഷൻ ഓഫ് സ്പിൻ, പിന്നെ നമ്മൾ ഈ പറയുന്ന എല്ലാ കൺസർവേഷൻ നമ്പേഴ്സും അലൗഡ് ആവണം. ഓക്കെ, ഓർ കൺസേർവ്ഡ് ആവണം. സോ അടുത്തൊരു റൂൾ എന്ന് പറയുന്നത്, റൂളല്ല ഇതൊരു ഈസി വേ ആണ്, നമുക്കൊരു കോമൺ നമുക്ക് ഒബ്സർവേഷൻ ആണ്. അതായത് ഒരു ഫാമിലിയിലെ ലെപ്റ്റോൺസ് ഒരേ സൈഡിലാണ് ഇരിക്കുന്നതെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ മ്യൂ പ്ലസ് ആൻഡ് മ്യൂ പ്ലസ് ഡി കെയ്സ് ടു ഇ പ്ലസ് പ്ലസ് ന്യൂ ഇ പ്ലസ് ന്യൂ മ്യൂ ബാർ. അപ്പോൾ ഇവിടെ ഒരേ സൈഡിലിരിക്കുന്ന രണ്ട് ഒരേ ഫാമിലിയിൽപ്പെട്ട ആൾക്കാരാണ് ഇ പ്ലസ് ആൻഡ് ന്യൂ ഇ. ഇലക്ട്രോൺ ഫാമിലിയിൽപ്പെട്ടവരാണ് പോസിട്രോണും ഇലക്ട്രോൺ ന്യൂട്രിനോയും. സോ ഇത് ഒരു ഈ പ്രോസസ്സിൻ്റെ ലെഫ്റ്റ് റൈറ്റ് ഏതെങ്കിലും ഒരു സൈഡിലാണ് ഇരിക്കുന്നത്. സെയിം സൈഡിലാണ് ഈ രണ്ട് ഇലക്ട്രോൺ ഫാമിലി മെമ്പേഴ്സും ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇത് ഈ ഇ പ്ലസ് എന്ന് പറയുന്നത് ശരിക്കും ആൻറ്റി പാർട്ടിക്കിളാണ്. ഇത് ആൻറ്റി പാർട്ടിക്കിളാണെങ്കിൽ ആൻറ്റി പാർട്ടിക്കിളിൻ്റെ ഒപ്പം കറസ്പോണ്ടിങ് ആയിട്ടുള്ള ന്യൂട്രിനോ ആയിരിക്കും വരിക. അതായത് ഒരു പാർട്ടിക്കിൾ ആണെങ്കിൽ അതിന് കറസ്പോണ്ടിങ് എപ്പോഴും ഇലക്ട്രോൺസ് പെയേഴ്സ് ആയിട്ടാണ് ക്രിയേറ്റ് ചെയ്യുക. അതാണ് ഒരു ഐഡിയ. ഇലക്ട്രോൺസ് ഓൾവേസ് ഇലക്ട്രോൺസ് ആർ ക്രിയേറ്റഡ് ഇൻ പെയേഴ്സ്. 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 അപ്പോൾ നോക്കൂ, ഇവിടെ മിയോൺ ഡി കെ ചെയ്തിട്ട് രണ്ട് ഇലക്ട്രോൺസ് ഉണ്ടായി, പക്ഷെ അത് പെയർ ആയിട്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ പെയറായിട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും ഒരു പാർട്ടിക്കിളും അതിൻ്റെ ന്യൂട്രിനോയും ക്രിയേറ്റഡ് ആവില്ല. പാർട്ടിക്കിളാണ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ കറസ്പോണ്ടിങ് ആയിട്ട് അതിൻ്റെ ഒരു ആൻറ്റി ന്യൂട്രിനോ ആയിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ ആൻറ്റി പാർട്ടിക്കിളാണ് ഉണ്ടായിരിക്കുന്നത്. സോ അതിനെ അസോസിയേറ്റ് ചെയ്തതായിരിക്കും ന്യൂട്രിനോ ആയിരിക്കും. എന്തുകൊണ്ടാണ് ഒരു ആൻറ്റി പാർട്ടിക്കിളിൻ്റെ കൂടെ ആൻറ്റി ന്യൂട്രിനോ വരാത്തത്? ഒരു പാർട്ടിക്കിളിൻ്റെ കൂടെ ആൻറ്റി ന്യൂട്രിനോ ഒരേ സൈഡിൽ വന്നാൽ ഒരിക്കലും ഇലക്ട്രോൺ നമ്പർ കൺസർവ് ചെയ്യില്ല. നോക്കൂ, ഈ കേസിൽ ഇ പ്ലസിൻ്റെ ഇലക്ട്രോൺ നമ്പർ മൈനസ് വൺ ആണ്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ മ്യൂ പ്ലസിൻ്റെ ഇലക്ട്രോൺ നമ്പർ സീറോ ആണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ബിഫോർ ദ പ്രോസസ് ഇലക്ട്രോൺ നമ്പർ സീറോ ആയതുകൊണ്ട് ആഫ്റ്റർ ദ പ്രോസസ്സും ഇലക്ട്രോൺ നമ്പർ സീറോ ആയേ പറ്റൂ. സോ ഇവിടെ മൈനസ് വണ്ണും ഇവിടെ വൺ വന്നാലാണ്, ഇവിടെ സീറോ ആണ് ഓൾറെഡി. സോ ഇവിടെ മൈനസ് വൺ ആൻഡ് വൺ വന്നാലാണ് ഇവിടെ ആഫ്റ്റർ ദ പ്രോസസ്സും ഇലക്ട്രോൺ നമ്പർ സീറോ ആവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇലക്ട്രോൺ നമ്പർ കൺസെർവ് ചെയ്യാനായിട്ട് ഒരു ഇമ്പോർട്ടൻറ്റ് റൂളാണ്, ഇലക്ട്രോൺസ് എപ്പോഴും ക്രിയേറ്റ് ചെയ്യുന്നത് പെയേഴ്സ് ആയിട്ടാണ്. ആ പെയറായിട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ പാർട്ടിക്കിളും ആൻറ്റി ന്യൂട്രിനോ ആവും ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആൻറ്റി പാർട്ടിക്കിളും ന്യൂട്രിനോ ആണ് ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഒരു പാർട്ടിക്കിൾ ഒരു ഇലക്ട്രോൺ ഡി കെ ചെയ്യുമ്പോൾ, അപ്പോഴും ഒരു ഇലക്ട്രോൺ ഡി കെ ചെയ്ത് ലെഫ്റ്റ് അതായത് ലെഫ്റ്റ് സൈഡിൽ ഒരു ഒരു ഇലക്ട്രോൺ ഉണ്ട്, ആ ഇലക്ട്രോൺ ഡി കെ ചെയ്യുകയാണ്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ എപ്പോഴും അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള പാർട്ടിക്കിളാണ് ഡി കെ ചെയ്തതെങ്കിൽ അതിനെ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ന്യൂട്രിനോ ആയിരിക്കും ക്രിയേറ്റ് ആവുക. ഓക്കെ, ഇപ്പോൾ ഈ കേസ് നോക്കി, ഇവിടെ ആൻറ്റി പാർട്ടിക്കിളാണ് ഡി കെ ചെയ്യുന്നത്. മ്യൂ പ്ലസ് എന്ന് പറയുന്നത് ആൻറ്റി പാർട്ടിക്കിളാണ്. അപ്പോൾ അതിനെ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ആൻറ്റി ന്യൂട്രിനോ റൈറ്റ് സൈഡിൽ അല്ലെങ്കിൽ ആ പ്രോസസ്സിൽ ആ ഡി കെയിൽ ക്രിയേറ്റഡ് ആയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഒരു ഇലക്ട്രോൺസ് പെയറായിട്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും ഒരു പാർട്ടിക്കിളും അതിൻ്റെ അസോസിയേറ്റഡ് ന്യൂട്രിനോയും ക്രിയേറ്റഡ് ആവില്ല. ഒരു പാർട്ടിക്കിളും അസോസിയേറ്റഡ് ആയിട്ടുള്ള ആൻറ്റി ന്യൂട്രിനോ ആണ് ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ തിരിച്ച് ആൻറ്റി പാർട്ടിക്കിളും ന്യൂട്രിനോ ആണ് ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ ഒരു പാർട്ടിക്കിൾ ഒരു ഇലക്ട്രോൺ ഡി കെ ചെയ്യുമ്പോൾ ഒരിക്കലും അതിൻ്റെ ആൻറ്റി ന്യൂട്രിനോ അല്ലെങ്കിൽ ആ പാർട്ടിക്കിളിൻ്റെ ആൻറ്റി ന്യൂട്രിനോ ക്രിയേറ്റ് ചെയ്യില്ല. പാർട്ടിക്കിളാണ് ഡി കെ ചെയ്യണമെങ്കിൽ അസോസിയേറ്റഡ് ആയിട്ടുള്ള ന്യൂട്രിനോ ആണ് ജനറേറ്റ് ചെയ്യുക. ആൻറ്റി പാർട്ടിക്കിളാണ് ഡി കെ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ആൻറ്റി ന്യൂട്രിനോ ആയിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുക. ഓക്കെ, ഈ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് പല പ്രോബ്ലംസിനും ഇത് യൂസ്ഫുൾ ആണ്, ഈ ഒരു ഒബ്സർവേഷൻ. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ചെറിയ രണ്ട് എക്സാമ്പിൾസ് ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഫാമിലീസിനെ ഒന്ന് ഇവിടെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇലക്ട്രോൺ ഫാമിലി, മ്യോൺ ഫാമിലി ആൻഡ് ടോ ഫാമിലി. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ടോ മൈനസ്. ടോ മൈനസ് ഗിവ്സ് മ്യൂ മൈനസ് പ്ലസ് ന്യൂ മ്യൂ ബാർ പ്ലസ് ന്യൂ ടോ ബാർ. ഇവിടെ ടോയുടെ ഇലക്ട്രോൺ നമ്പർ നോക്കിയപ്പോൾ എൽ ടോ ഈക്വൽ ടു വൺ ബിഫോർ ദ പ്രോസസ്. ആഫ്റ്റർ ദ പ്രോസസ്സ് എൽ ടോ ഈക്വൽ ടു മ്യൂന് സീറോ, ന്യൂ ബാറിന് സീറോ, ന്യൂ മ്യൂ ബാറിന് സീറോ, ന്യൂ ടോ ബാറിന് മൈനസ് വൺ. അപ്പോൾ ലെഫ്റ്റിൽ ബിഫോർ ദ പ്രോസസ് വൺ, ആഫ്റ്റർ ദ പ്രോസസ് മൈനസ് വൺ. സോ ദിസ് ഇസ് നോട്ട് അലൗഡ് പ്രോസസ്. നമുക്ക് ധൈര്യമായിട്ട് പറയാം, ഇവിടെ ഇലക്ട്രോൺ നമ്പർ കൺസെർവ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഈ ഒരു റിയാക്ഷൻ ഒരിക്കലും നടക്കില്ല. സോ അതിനെങ്ങനെ അലൗഡ് ആക്കാം? ഇവിടെ നോക്കിയാൽ ഞാൻ പറഞ്ഞു, നമ്മുടെ ബിഫോർ ദ പ്രോസസ്സ് ഒരു പാർട്ടിക്കിളാണ് ഡി കെ ചെയ്യണതെങ്കിൽ അതിൻ്റെ പ്രോസസ്സിൽ ക്രിയേറ്റ് ചെയ്യപ്പെടേണ്ടത് ഒരു ന്യൂട്രിനോ ആണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ ആൻറ്റി ന്യൂട്രിനോ ആണ് ക്രിയേറ്റ് ചെയ്തത്, ഒരിക്കലും പോസിബിൾ അല്ല. ഇപ്പം ന്യൂട്രിനോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? എൽട്ടോയുടെ വാല്യൂ വാലിഡ് ആണ്, കാരണം എൽട്ടോയുടെ വാല്യൂ ഇവിടെ വണ്ണ്, ഇവിടെയും വണ്ണ്.
മ്യൂണ്ടിയം കൺസേർവ്ഡ് ആണ്. സോ വി ക്യാൻ സേ ദാറ്റ് ഇലക്ട്രോൺ നമ്പർ ഇസ് സോറി ഇലക്ട്രോൺ നമ്പേഴ്സ് ആർ കൺസേർവ്ഡ് ഇൻ ദിസ് പ്രോസസ്. സോ ദിസ് ഇസ് എൻ അലൗഡ് പ്രോസസ്. ഓക്കെ, ബാക്കി കാര്യങ്ങൾ നമ്മൾ നോക്കണം. സോ ഇപ്പം നമ്മൾ ബാക്കി കാര്യങ്ങളൊന്നും നോക്കുന്നില്ല, ഇലക്ട്രോൺ നമ്പേഴ്സ് മാത്രം നമ്മൾ പഠിച്ചിട്ടുള്ളൂ. സോ ഇലക്ട്രോൺ നമ്പർ മാത്രം വെച്ചിട്ട് പറയാണ്. ഇതേപോലെ തന്നെ ടോ പ്ലസ് ആണെങ്കിലോ, ടോ പ്ലസ് ആണെങ്കിൽ മ്യൂ പ്ലസ്. ടോ എപ്പോഴും മ്യൂ ഓൺ ആയിട്ടാണ് ഡീകേ ചെയ്യുക. നമ്മൾ അടുത്ത ഇതിൽ പറയും. അതായത് ടോ, മ്യൂ ആൻഡ് ഇ, ഇതിൽ ടോയുടെ ലൈഫ് ടൈം വളരെ കുറവാണ്. 10^-23 seconds ആണ് ടോ ഇലക്ട്രോണിൻ്റെ ലൈഫ് ടൈം. സോ 10^-23 seconds ആണ് അത്രയും ഷോർട്ട് ലൈഫ് ടൈമാണ്. അത് പെട്ടെന്ന് തന്നെ മ്യൂ ഓൺ ആയിട്ട് ഡീകേ ചെയ്യും. മ്യൂ ഓണിന് മൈക്രോ സെക്കൻഡ്സ് ആണ് അതിൻ്റെ ലൈഫ് ടൈം. സോ ആ മൈക്രോ സെക്കൻഡ്സ് കഴിഞ്ഞാൽ അത് ഇലക്ട്രോൺ ആയിട്ട് ഡീകേ ചെയ്യും. സോ ഇതാണ് അവരുടെ ഡീകേ സ്കീം. ടോ മാസീവ് ആണ്, ടോക്ക് ഷോർട്ട് ലൈഫ് ടൈം ആണ്. സോ ടോ മ്യൂ മൈനസ് ആയിട്ട് ഡീകേ ചെയ്യും. മ്യൂ മൈനസ് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി ലൈഫ് ടൈം ഉണ്ട്. സോ കുറച്ച് നേരം കൂടി സ്റ്റേബിളായി നിന്നതിന് ശേഷം ഇലക്ട്രോൺ ആയിട്ട് ഡീകേ ചെയ്യും. പക്ഷേ ഇലക്ട്രോൺ എന്താണ്? ഇലക്ട്രോൺ ഇസ് സ്റ്റേബിൾ പാർട്ടിക്കിൾ. സോ ഇലക്ട്രോൺ വീണ്ടും ഡീകേ ചെയ്യില്ല. അപ്പോൾ ഇതാണ് അവരുടെ ഡീകേ സ്കീം. അപ്പോൾ ടോ മൈനസ് മ്യൂ മൈനസ് ആയിട്ട് ഡീകേ ചെയ്യുന്ന പോലെ ടോ പ്ലസ് മ്യൂ പ്ലസ് ആയിട്ട് ഡീകേ ചെയ്തു ന്യൂ മ്യൂ പ്ലസ് ന്യൂ ടോ ബാർ. അപ്പോൾ ഇത് നമ്മുടെ ഇലക്ട്രോൺ നമ്പർ കൺസേർവ് ചെയ്തിട്ടാണ് നമ്മളിതൊക്കെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, ഇവിടെ നമുക്ക് ഇലക്ട്രോൺ നമ്പർ കൺസേർവ്ഡ് ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. സോ അതനുസരിച്ചിട്ട് ഈ ഒരു ഹോം വർക്ക് പ്രോബ്ലം ചെയ്യുക. സോ ഇതിലെ ഫസ്റ്റ് എക്സാമ്പിൾ ഞാൻ ചെയ്തിട്ടുണ്ട്, അതെങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇ പ്ലസ് ഗിവ്സ് മ്യൂ പ്ലസ് പ്ലസ് ഫൈവ് മൈനസ്. ഇ പ്ലസ് എന്താണ്? ഇ പ്ലസ് എന്ന് പറയുന്നത് പോസിറ്റ്രോൺ ആണ്. ദെൻ മ്യൂ പ്ലസ് എന്ന് പറയുന്നത് മ്യൂ ഓണിൻ്റെ ആൻറ്റി പാർട്ടിക്കിൾ ആണ്. പൈ മൈനസ് നമ്മൾ പയോൺ എന്നാണ് പറയുക. പയോൺ അല്ലെങ്കിൽ പൈ മെസോൺ. മീസോൺസ് ഫാമിലിയിൽ പെട്ട മെമ്പറാണ് പയോൺ. ഓക്കെ, മീസോൺസിൽ പയോൺ എന്നുള്ള ഫാമിലി ഉണ്ട്. പയോൺ ഫാമിലിയിലുള്ള മൂന്ന് മെമ്പേഴ്സാണ് പൈ പ്ലസ്, പൈ മൈനസ് ആൻഡ് പൈ സീറോ. സോ നമ്മളിവിടെ രണ്ട് കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്യാം. നമ്മൾ ഇപ്പം നമ്മൾ ഇലക്ട്രോൺ നമ്പറാണ് പഠിച്ചത്. എന്നിരുന്നാലും കൺസർവേഷൻ ഓഫ് ചാർജ് നമുക്ക് ഏത് റിയാക്ഷനിലും നമുക്ക് ചെക്ക് ചെയ്യാം, വളരെ ഈസിയാണ്. കൺസർവേഷൻ ഓഫ് ചാർജ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുക? ഇവിടെ നോക്കിയാൽ ഇതിൻ്റെ ഈ പ്ലസിൻ്റെ പോസിറ്റീവിൻ്റെ ചാർജ് എത്രയാണ്? പ്ലസ് വൺ. ഇ പ്ലസ് അടുത്തതിൻ്റെ ചാർജ് പ്ലസ് വൺ. മ്യൂ പ്ലസിൻ്റെ ചാർജ് പ്ലസ് വൺ. പൈ മൈനസിൻ്റെ ചാർജ് മൈനസ് വൺ. സോ ലെഫ്റ്റ് സൈഡിൽ ടോട്ടൽ സം ഓഫ് ടോട്ടൽ ചാർജ് ടു, റൈറ്റ് സൈഡിൽ ആഫ്റ്റർ ദ പ്രോസസ് സം ഓഫ് ടോട്ടൽ ചാർജ് സീറോ. സോ ഇവിടെ എന്ത് കൺസേർവ് ചെയ്തിട്ടില്ല? ചാർജ് കൺസേർവ് ചെയ്തിട്ടില്ല. അപ്പം തന്നെ നമുക്ക് പറയാം ഈ റിയാക്ഷൻ എന്തെല്ലാം അലൗഡ് അല്ല. ദിസ് ഇസ് നോട്ട് ആൻ അലൗഡ് പ്രോസസ്. ദിസ് ഇസ് നോട്ട് ആൻ അലൗഡ് പ്രോസസ്. സോ ഇതുപോലെ നമുക്ക് ബാക്കി എക്സാമ്പിൾസും ചെയ്യാം. ഓക്കെ, അടുത്തത് നമുക്ക് മ്യൂ ഓൺ. മ്യൂ ഓൺ ആൻഡ് ഇറ്റ്സ് അസോസിയേറ്റഡ് ന്യൂട്രിനോ ന്യൂ മ്യൂ വെർ ഫസ്റ്റ് ഡിസ്കവേർഡ് ഇൻ ദ ഡികേ ഓഫ് ചാർജ്ഡ് പയോൺസ്. ചാർജ്ഡ് പയോൺസ് ഡികേ ചെയ്തിട്ടാണ് നമുക്ക് മ്യൂ ഓൺസ് കിട്ടുന്നത്. അപ്പോൾ പൈ പ്ലസ് ഡികേ ചെയ്യുമ്പോഴാണ് നമുക്ക് മ്യൂ പ്ലസ് കിട്ടുന്നത്. അതുപോലെ പൈ മൈനസ്, അതാണ് ചാർജ്ഡ് പയോൺസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ചാർജ്ഡ് പയോൺസ് ഏതൊക്കെയാണ്? പൈ പ്ലസും പൈ മൈനസും. പൈ പ്ലസ് ഡികേ ചെയ്യുമ്പോഴാണ് നമുക്ക് മ്യൂ പ്ലസ് കിട്ടുന്നത്. പൈ മൈനസ് ഡികേ ചെയ്യുമ്പോഴാണ് നമുക്ക് മ്യൂ മൈനസ് കിട്ടുന്നത്. സോ മ്യൂ പ്ലസ് ജനറേറ്റ് ചെയ്താൽ അതിനോട് കൂടെ അസോസിയേറ്റഡ് ആയിട്ട് എന്തും വരണം? അതിൻ്റെ ന്യൂട്രിനോ വരണം. അതേ സെയിം സൈഡിലായതുകൊണ്ട് അപ്പോൾ അസോസിയേറ്റഡ് ആയിട്ടുള്ള ന്യൂട്രിനോ വന്നിട്ടുണ്ട്. അതുപോലെ മ്യൂഓൺ ഡികേ ചെയ്യും, മ്യൂഓൺ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അസോസിയേറ്റഡ് ആയിട്ടുള്ള ആൻറ്റി ന്യൂട്രിനോ ആണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഇനി നമ്മുടെ ബീറ്റ ഡികേ എന്നുള്ള പ്രോസസ്സ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ന്യൂക്ലിയർ ഫിസിക്സിൽ പഠിക്കും. ബീറ്റ ഡികേ എന്നുള്ള പ്രോസസ്സിലാണ് ശരിക്കും ഇലക്ട്രോൺ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. ആ ഇലക്ട്രോണും അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആൻറ്റി ന്യൂട്രിനോയും. പക്ഷേ ഈ ബീറ്റ ഡികേയിൽ ഇൻവോൾവ് ചെയ്യുന്ന ന്യൂട്രിനോസ് അല്ല പയോൺ ഡികേയിൽ. അതായത് പയോൺ ഡികേയിലുള്ള ന്യൂട്രിനോസ് ആക്ച്വലി മ്യൂഓൺ ന്യൂട്രിനോസ് ആണ്. ബീറ്റ ഡികേയിൽ ഇൻവോൾവ് ചെയ്യുന്ന ന്യൂട്രിനോസ് ഇലക്ട്രോൺ ന്യൂട്രിനോസ് ആണ്. ഓക്കെ, ഇനി മ്യൂ പ്ലസ് ആൻഡ് മ്യൂ മൈനസിൻ്റെ മാസ്, മ്യൂ പ്ലസ് ആൻഡ് മ്യൂ മൈനസിൻ്റെ മാസ് 106 mev/c² ആണ്. അതായത് ഇലക്ട്രോണിൻ്റെ മാസിനേക്കാൾ 207 times മാസ് ആണ് മ്യൂഓണിന്. ഓക്കെ, അപ്പോൾ മ്യൂഓൺ മാസീവ് ആണ്, ഇലക്ട്രോണിനേക്കാൾ മാസീവ് ആണ് മ്യൂഓൺ. സ്പിൻ ഹാഫ് പാർട്ടിക്കിൾ ആണ്. എക്സാക്ട്ലി അതിൻ്റെ മാസ് എന്ന് പറയുന്നത് 106 mev/c². നമുക്കറിയാം മ്യൂ മൈനസ് എന്ന് പറയുന്നത് മ്യൂ മൈനസിൻ്റെ ആൻറ്റി പാർട്ടിക്കിളാണ് മ്യൂ പ്ലസ്. അപ്പോൾ പാർട്ടിക്കിളും ആൻറ്റി പാർട്ടിക്കിളും സെയിം മാസ് ആയിരിക്കും, സ്പിൻ ആയിരിക്കും. ഓക്കെ, ഇത്രയാണ് മ്യൂ ഓൺ. ഇനി മ്യൂഓണിൻ്റെ ഡികേ നമ്മൾ പറഞ്ഞു. മ്യൂഓണിന് മ്യൂഓൺ ഡികേ ചെയ്ത് ഇലക്ട്രോണായിട്ടും കറസ്പോണ്ടിങ് ന്യൂട്രിനോസ് ആയിട്ടാണ് വരിക. അപ്പോൾ മ്യൂ മൈനസ് ഡികേ ചെയ്യുമ്പോൾ നമുക്ക് ഇ മൈനസ് പ്ലസ് ന്യൂ മ്യൂ പ്ലസ് ന്യൂ ഇ ബാർ. അതുപോലെ മ്യൂ പ്ലസ് ഡികേ ചെയ്യുമ്പോൾ മ്യൂ പ്ലസ് എപ്പോഴും എന്തായിട്ട് ഡികേ ചെയ്യുക? പോസിട്രോൺ പ്ലസ് അതിൻ്റെ ന്യൂട്രിനോ ന്യൂ ഇ പ്ലസ്. ഇവിടെ മ്യൂ പ്ലസ് ആയതുകൊണ്ട് അതിൻ്റെ അസോസിയേറ്റ് ആയിട്ടുള്ള ആൻറ്റി ന്യൂട്രിനോ ആണ് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുക. ഇവിടെ മ്യൂ പ്ലസും മ്യൂ മൈനസും കുറച്ചും കൂടെ സ്റ്റേബിളാണ് ടോനെ കമ്പയർ ചെയ്യുമ്പോൾ. മീൻ ലൈഫ് ടൈം 2.2 × 10⁻⁶ ആണ്. അതായത് 2.2 × 10⁻⁶ കഴിയുമ്പോൾ മ്യൂഓൺസ് ഇലക്ട്രോൺസ് ആയിട്ട് ഡികേ ചെയ്യും. അതുപോലെ തന്നെ ന്യൂട്രിനോ ആൻറ്റി ന്യൂട്രിനോ പെയേഴ്സ് ഉണ്ടായിരിക്കും. മ്യൂ മൈനസിൻ്റെ ആൻറ്റി പാർട്ടിക്കിളാണ് മ്യൂ പ്ലസ്.
മ്യൂൺ ഡിക്ക് കമ്പാരിറ്റീവ്ലി സ്ലോ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം അതിൽ സ്ട്രോങ് ഇൻട്രാക്ഷൻ സബ്ജക്റ്റ് തരില്ല. അതായത് ഫാസ്റ്റായിട്ട് നടക്കുന്ന ഡി കേസ് ആണ് ജനറലി സ്ട്രോങ് ഇൻട്രാക്ഷനിൽ, അല്ലെങ്കിൽ ആ റിയാക്ഷൻസിലാണ് സ്ട്രോങ് ഇൻട്രാക്ഷൻ ഇൻവോൾവ് ചെയ്യുന്നത്. മ്യൂൺ ഡിക്ക് കമ്പാരിറ്റീവ്ലി സ്ലോ പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ അതിൽ സ്ട്രോങ് ഇൻട്രാക്ഷൻ അല്ല ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്, വീക്ക് ഇൻട്രാക്ഷൻ ആണ്. പിന്നെ പോരാത്തതിന് നമ്മുടെ ഇലക്ട്രോൺ ന്യൂട്രിനോസ് ഇവിടെ പ്രസന്റ് ആണ്. ന്യൂട്രിനോസ് ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു അതൊരു വീക്ക് ഇൻട്രാക്ഷൻ ആയിരിക്കും. ഇനി മ്യൂൺസ് എങ്ങനെയാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നേച്ചറിൽ വരുന്നത്? കോസ്മിക് റേ എന്നുള്ള കോസ്മിക് റേസ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. കോസ്മിക് റേസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു ചാപ്റ്റർ പഠിക്കാനുണ്ട്. സോ കോസ്മിക് റേ എന്നുള്ള ഫിനോമിനയുടെ ഭാഗമായിട്ട് കോസ്മിക് റേസ് പ്രൈമറി പാർട്ടിക്കിൾസ്, കോസ്മിക് റേസിലൂടെ പ്രൈമറി പാർട്ടിക്കിൾസായിട്ട് വരുന്ന പാർട്ടിക്കിൾസ് അറ്റ്മോസ്ഫിയറിക് ന്യൂക്ലിയായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ സെക്കൻഡറി പാർട്ടിക്കിൾസായിട്ട് വരുന്ന എലമെന്ററി പാർട്ടിക്കിൾസ് ആണ് മ്യൂൺസ്. ഇപ്പൊ സി ലെവലില് കോസ്മിക് റേ സെക്കൻഡറി പാർട്ടിക്കിൾസിലെ മെജോറിറ്റി നമ്മൾ കാണുന്നത് മ്യൂൺസിനെയാണ്. സോ അങ്ങനെയാണ് നമ്മുടെ നേച്ചറിൽ മ്യൂൺസിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഈ പാർട്ടിക്കിൾസിനെയൊക്കെ നമ്മൾ എങ്ങനെ ഡിറ്റക്ട് ചെയ്യുന്നു? ഈ പാർട്ടിക്കിൾസിനെ ഡിറ്റക്ട് ചെയ്യാനാണ് നമ്മൾ പാർട്ടിക്കിൾ ഡിറ്റക്ടേഴ്സ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഇന്ത്യൻ ന്യൂട്രിനോ ഒബ്സർവേറ്ററി INO തേനിയിലാണ് അത് എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അവിടെ ന്യൂട്രിനോന്റെ ഒബ്സർവേറ്ററി ആണ്, ന്യൂട്രിനോസിനെ ഡിറ്റക്ട് ചെയ്യാനുള്ള ഒബ്സർവേറ്ററി ആണ്. എർത്തിന്റെ അണ്ടർഗ്രൗണ്ടിലേക്ക് ഡിഗ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ന്യൂട്രിനോനെ ഒബ്സർവ് ചെയ്യാനായിട്ട് ഉള്ള ഒബ്സർവേറ്ററി പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നമ്മുടെ മ്യൂണിനെ ഡിറ്റക്ട് ചെയ്യാനുള്ള പാർട്ടിക്കൽ ഡിറ്റക്ടേഴ്സ് ഉണ്ട്. കോസ്മിക് റേ ലബോറട്ടറി അറ്റ് ഊട്ടി ഒരു പാർട്ടിക്കൽ ഡിറ്റക്ടർ, പാർട്ടിക്കൽ ഡിറ്റക്ടേഴ്സ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു സെൻ്ററാണ്. TIFR ഒരു സെൻ്ററാണ് കോസ്മിക് റിസർച്ച് ലബോറട്ടറി അറ്റ് ഊട്ടി. അവിടെയും ധാരാളം പാർട്ടിക്കൽ ഡിറ്റക്ടേഴ്സ് ഉണ്ട്. മ്യൂണൊക്കെ ഡിറ്റക്ട് ചെയ്യുന്ന എക്സ്പെരിമെൻസ് അവിടെ നടക്കുന്നുണ്ട്. സോ ഈ രീതിയിൽ നമുക്ക് എലമെൻ്ററി പാർട്ടിക്കൾസിനെ ഡിറ്റക്ട് ചെയ്യാനായിട്ട് നമ്മൾ പാർട്ടിക്കൽ ഡിറ്റക്ടേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്. സോ മ്യൂണിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. മ്യൂൺസ് ആർ ദ കോസ്മിക് റേ സെക്കൻഡറി പാർട്ടിക്കിൾസ് ഒബ്സർവ്ഡ് അറ്റ് സി ലെവൽ. നെക്സ്റ്റ് നമ്മൾ പറയുന്ന ലെപ്റ്റോൺ ഫാമിലിയിലെ മെമ്പറാണ് ടോ. ടോ ഇസ് ഡിസ്കവേർഡ് ഇൻ 1975 ആൻഡ് ഇറ്റ് ഇസ് എ ഹൈലി മാസീവ് ഹെവി മാസീവ് ലെപ്റ്റോൺ. 1777 MeV/c² ആണ് അതിൻ്റെ മാസ്. ഓൾമോസ്റ്റ് ഡബിൾ മാസ് ആണ്, പ്രോട്ടോണിൻ്റെ മാസിനേക്കാൾ ഡബിൾ മാസാണ് ടോയിൻ്റെ മാസിന്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ഷോർട്ട് ലൈഫ് ടൈമാണ്, 2.9 × 10⁻²⁰ സെക്കൻഡ്സ് ലൈഫ് ടൈം ഉള്ളൂ. അതുകൊണ്ട് തന്നെ ടോ എപ്പോഴും പെട്ടെന്ന് തന്നെ ഡീകേ ചെയ്യും. ടോ പാർട്ടിക്കിൾസ് ചാർജ് പാർട്ടിക്കിൾസ് ആണ്. ടോ എപ്പോഴും ഡീകേ ചെയ്യുന്നത് മ്യൂൺസ് ആയിട്ട് ഡീകേ ചെയ്യാം, ഇലക്ട്രോൺസ് ആയിട്ടും പയോൺസ് ആയിട്ടും ഡീകേ ചെയ്യാം. നമ്മൾ ടോയുടെ ഡീകേ മോഡ് പറയുന്നത് ടോ ഡീകേ ചെയ്യുന്നത് മ്യൂൺസ് ആയിട്ടാണ് ഡീകേ ചെയ്യുന്നത്. സോ ഡീകേ സ്കീം എന്ന് പറയുന്നത് ടോ മൈനസ് ഗിവ്സ് മ്യൂ മൈനസ് പ്ലസ് ന്യൂ മ്യൂ ബാർ പ്ലസ് ന്യൂ ടോ. അതുപോലെ തന്നെ കറസ്പോണ്ടിങ് ആൻറ്റി പാർട്ടിക്കിൾ ആകുമ്പോൾ ടോ പ്ലസ് ഗിവ്സ് മ്യൂ പ്ലസ് പ്ലസ് ന്യൂ മ്യൂ പ്ലസ് ന്യൂ ടോ ബാർ. സോ ഇതാണ് ഡീകേ സ്കീം ഓഫ് ടോ ലെപ്റ്റോൺ. സോ ഈ രീതിയിൽ ഇപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് ലെപ്റ്റോൺസ്, അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ്, അതുപോലെ തന്നെ ലെപ്റ്റോൺ ഫാമിലിയിലത്തെ മെമ്പേഴ്സ്, ഇലക്ട്രോൺ ഇലക്ട്രോൺ ന്യൂട്രിനോ, മ്യൂൺ മ്യൂൺ ന്യൂട്രിനോ ആൻഡ് ടോ ടോ ന്യൂട്രിനോ, കറസ്പോണ്ടിങ് ആൻറ്റി പാർട്ടിക്കിൾസ്, അതുപോലെ തന്നെ ഇലക്ട്രോൺ കൺസർവേഷൻ നമ്പർ വെരി ഇമ്പോർട്ടൻറ്റ്. ഓരോ ഫാമിലിക്കും ഇലക്ട്രോൺ ഫാമിലിക്കും ഇലക്ട്രോൺ നമ്പർ ഉണ്ട്, അത് കൺസർവേഷൻ നമ്പർ ഉണ്ട്. അതുപോലെ തന്നെ മ്യൂൺ ഫാമിലിക്കും ടോ ഫാമിലിക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള ഇലക്ട്രോൺ നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ഓരോ ഫാമിലിയുടെയും ഇലക്ട്രോൺ നമ്പേഴ്സ് സെപ്പറേറ്റ്ലി കൺസേർവ് ചെയ്താൽ മാത്രമേ ഒരു റിയാക്ഷൻ അലൗഡ് ആവുള്ളൂ. അതിനുശേഷം നമ്മൾ രണ്ട് ഇലക്ട്രോൺസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പഠിച്ചു. ലെപ്റ്റോൺസിലെ നമ്മുടെ മ്യൂൺസിനെ കുറിച്ചും അതുപോലെ തന്നെ ടോ ലെപ്റ്റോണിനെ കുറിച്ചിട്ടാണ് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്തത്. സോ ഇൻ ദ കമ്മിങ് ക്ലാസ് വി ക്യാൻ ഡിസ്കസ് എബൌട്ട് ഇലക്ട്രോൺസ് ആൻഡ് ദെയർ ന്യൂട്രിനോസ്. ഓക്കെ, സോ ഫീൽ ഫ്രീ ടു ആസ്ക് യുവർ ഡൗട്ട്സ് ആൻഡ് ഗോ ത്രൂ ദ പ്രോബ്ലംസ് ആൻഡ് ഹോംവർക്ക് ഗിവൺ. താങ്ക് യു.